അവൻ വിചാരിച്ചത് നടന്നില്ല, ചോദിച്ചത് വാങ്ങിച്ചു കൊടുത്തില്ലെങ്കിൽ ഭയങ്കര വാശിയാണ്. ഒരു എക്സാമ്പിൾ പറയാം. സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ ഒരു ടോയ് കിട്ടാനായിട്ട് കുട്ടി കരയാണ്. ആ സമയം നിങ്ങൾ വീട്ടിൽ ഒരുപാട് ടോയ്സ് ഉണ്ടല്ലോ, അത് വാങ്ങി തരൂല്ലെന്ന് പറയും. അത് കേൾക്കുമ്പോൾ കുട്ടിക്ക് ദേഷ്യം വന്ന് അവിടെ സൂപ്പർ മാർക്കറ്റിൽ കിടന്ന് കരഞ്ഞ് അലമുറയിടാണ്. അപ്പം നിങ്ങൾക്കൊരു നാണക്കേടും ദേഷ്യവും വന്ന് ചീത്ത പറഞ്ഞ് അവസാനം എന്തെങ്കിലും ആവട്ടെ എന്ന് കരുതിയിട്ട് അത് വാങ്ങിക്കൊടുത്തിട്ട് വരും. അപ്പോൾ കുട്ടിക്ക് ഒരു കാര്യം മനസ്സിലായി, ഇങ്ങനെ കരഞ്ഞ് വാശി പിടിച്ചാൽ വിചാരിച്ച സാധനം കിട്ടുമെന്ന്. അടുത്ത പ്രാവശ്യം ഇത് തന്നെ ചെയ്യും, സാധനവും കിട്ടും. അങ്ങനെ അത് അവർക്കൊരു ശീലോ മൈൻഡിൽ സെറ്റ് ആവും. മറിച്ച് അവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇപ്പോൾ വാങ്ങിത്തരാൻ പറ്റില്ലെന്ന് തന്നെ പറയാം. അവർ കരയും, വാശി പിടിക്കും, അവിടെ കിടന്ന് ഉരുണ്ട് മറിയും. ഇവിടെ നമ്മൾ അവരുടെ കൂടെ നിന്ന് അവരാ ഇമോഷനിലൂടെ പോകാൻ വിട്ടിട്ട് കരഞ്ഞു കഴിയുമ്പോൾ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുക. എന്നാൽ ആ ടോയ് വാങ്ങിക്കൊടുക്കരുത്. എനിക്ക് പറയാനുള്ളത് ഈ സമൂഹത്തിനോട്, പാരൻസിനോട്, ഗ്രാൻഡ് പാരൻസിനോടാണ്. കൊച്ചുങ്ങൾ വാശി പിടിക്കുന്നുണ്ടെന്ന് കരുതി ചോദിക്കുന്നത് വാങ്ങിച്ചു കൊടുക്കരുത്. നിങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നതുകൊണ്ടാണ് അവർ വാശി പിടിക്കുന്നതെന്ന് മനസ്സിലാക്കുക. നിരാശകളിലൂടെ കടന്നു പോകാൻ അവർ പഠിക്കണം. ഇത് പാരന്റിങ്ങിന്റെ വലിയൊരു ഭാഗമാണ്. ഈ വീഡിയോ എല്ലാവരുടെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. ഹാപ്പി പാരന്റിങ്.